ഹായ് ഹലോ, ഗീതോണ് മിത്രാസ് ഇന്നിപ്പോ കൊണ്ടുവന്നിരിക്കുന്ന ഞാൻ വേറെ ചെയ്തിരിക്കുന്ന സെയിം ടൈപ്പ് ഫ്രോക്കാണ് കേട്ടോ. ഫ്രോക്ക് മോഡൽ നമുക്ക് അങ്ങനെയും പറയാം കേട്ടോ. ഇതാണ് ഞാൻ ക്ലോസർ ആയിട്ട് കാണിക്കാം. നെക്ക് ഇങ്ങനെയാ വരുന്നത്. ഇവിടെ ഒരു ചുരുക്ക് പോലെയാണ് കേട്ടോ വരുന്നത്. നമ്മൾ ഇതിനു മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വേറെ കളേഴ്സ് ഒക്കെയാണ് വരുന്നത്. ഫാബ്രിക്കും വ്യത്യാസമുണ്ട് കേട്ടോ. ഇതുണ്ടല്ലോ, ബാക്കിൽ സ്ട്രെച്ച് ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് ഓൾട്രേഷൻ ഒന്നും ചെയ്യേണ്ടി വരില്ല. നമുക്ക് ഷേപ്പ് ചെയ്യേണ്ട ആവശ്യം പോലും ഇല്ല. ഇത് ഇടുമ്പോൾ നല്ല ഷേപ്പായിട്ട് അത് ഫീൽ ചെയ്തുകൊണ്ട് സ്ട്രെച്ചബിൾ ആയതുകൊണ്ട് ഇതിലും നമുക്ക് നോട്ട് വരുന്നുണ്ട് കേട്ടോ, ടൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ വന്നിട്ട് നമുക്ക് ചുരുക്ക് പോലെയാണ് വരുന്നത്, കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഓക്കെ, ഇത് ഫാബ്രിക് എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. ഒരു സെമി ജോർജറ്റ് പോലത്തെ ഫാബ്രിക്കാണ്. നല്ല ഒതുങ്ങി കിടക്കുന്നതാണ്. നല്ല കംഫർട്ട് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ് കേട്ടോ. ഇതിന്റെ 4 സൈസസും അവൈലബിൾ ആണ്. മീഡിയം, ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ. അപ്പോൾ ഇതിൽ ഏത് സൈസാണോ വേണ്ടത് നമ്മുടെ വാട്സപ്പിലോ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ DM ചെയ്യുക. താങ്ക് യു.